Hi children, welcome back to our drawing class. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഈ മല വരെ കളർ ചെയ്ത് നിർത്തി അല്ലേ. അപ്പം നമ്മൾ ഈ ക്ലാസ്സിൽ ബാലൻസ് കിടക്കുന്ന ഭാഗം ചെയ്ത് തുടങ്ങാം. ഫസ്റ്റ് നമ്മൾ സാബ് ഗ്രീനാണ് എടുക്കുന്നത്. അത് വാട്ടറിൽ തന്നെ ഇതാ ലിക്വിഡാക്കി ടീച്ചർ വച്ചേക്കാണ്. അത് കഴിഞ്ഞാൽ അതിനകത്ത് ലൈഫാണ് കണ്ടോ. ഈ ഭാഗത്തിൽ ഞാൻ പറഞ്ഞ് ബ്രഷ് ഇതാ ഈ ബാലൻസിലെ പോകൂ കണ്ടോ. ഇതേ ബാലൻസിൽ പോകണം. എന്നാൽ നമുക്ക് മറ്റുള്ള ഭാഗത്തൊന്നും വിഴാനും പാടില്ല. വേറെയുള്ള പിക്ചറുകൾ അവിടെ കിടക്കുകയാണെങ്കിൽ അതിലോട്ട് നീങ്ങി പോകരുത്. ബ്രഷ് സൂക്ഷിച്ച് ഉപയോഗിച്ച് വേണം. ബ്രഷെടുത്ത് ഉപയോഗിക്കുന്ന ടീച്ചർ ഉപയോഗിക്കുന്ന നോക്കണം. നോക്കിയ ശേഷം വേണം ചെയ്ത് തുടങ്ങണം കേട്ടോ. ഇതുപോലെ ചെയ്യും. എൻ്റെ ഇടയിൽ ചെറിയ വൈറ്റ്നസ് വരണോണ്ട് കുഴപ്പമില്ല കേട്ടോ. വൈറ്റ്നസ് ഒക്കെ അവിടെ കിടന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡീപ് ഗ്രീനാണ് എടുക്കുന്നത്. സാബ് ഗ്രീൻ്റെ എന്ന് വെച്ചാൽ ലൈറ്റ് ഗ്രീൻ്റെ, നിങ്ങൾ ലൈറ്റ് ഗ്രീൻ ആണ് ഉണ്ടെങ്കിൽ ലൈറ്റ് ഗ്രീൻ്റെ ഹാഫ് ഇട്ട് നമ്മൾ ചെയ്ത് തുടങ്ങണം കേട്ടോ. അപ്പോൾ ഒരു അവിടെ ഒരു ഡെപ്ത് കൂടും. കേട്ടോ, അവിടെ ഒരു വേറെ കളർ വരുന്നു. ഡാർക്ക് സാബ് ഗ്രീൻ എന്ന് വെച്ചാൽ ഈ കളറിന് നമ്മൾ ചാണക പച്ച എന്ന് പറയും. ഡാർക്ക് ആയിട്ടുള്ള ഡീപ്പ് ആയിട്ടുള്ള കളർ കിട്ടൂടെ. സാബ്ഗ്രി എന്ന് വെച്ചാൽ ചാണക പച്ച എന്നാണ് പറയണത്. ഈ നമ്മൾ പിക്ചർ ഇങ്ങോട്ട് വന്ന് കയറി നിൽക്കുകയാണെങ്കിൽ അവിടെ ഒന്ന് പിക്ചറ് ഇവിടോട്ട് നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാവോ. ബ്രഷ് കൊണ്ട് പതുക്കെ ചെയ്തു അവിടെ നിങ്ങൾ സാവധാനം ചെയ്യാവൂ കേട്ടോ. സ്പീഡൊന്നും കൂട്ടരുത്. സാവധാനമാണ് ചെയ്ത് കാണിച്ചു തരണം. അതേ രീതിയിൽ തന്നെ ചെയ്യണം. എങ്കിൽ പിക്ചറിനൊരു ഭംഗിയാണോ കേട്ടോ. നമുക്ക് ക്ഷമ വേണം കേട്ടോ. ക്ഷമ ഉണ്ടായിരിക്കണം. നല്ല ക്ഷമ വേണം. ഇത് നല്ലോണം ചെയ്യാനുള്ളൊരു ക്ഷമ വേണം.
വേറെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു ബ്രഷ് എടുത്തതായി ഈ രീതിയിൽ ചെയ്തിട്ടുള്ളൂ. എൻ്റെ ലൈറ്റ് ടച്ചിയുടെ ഒന്നും ചെയ്തിട്ടില്ല. ഇതുപോലെ ചെയ്യണം കേട്ടോ. ഞാൻ ഇവിടേക്ക് ഇത്തിരി ഡെത്ത് കൂട്ടി കൊടുക്കാൻ, ഇത്തിരി ഡാർക്കായിരുന്നാലും വാട്ടറിൽ തന്നെയാണ് ചേർത്ത് ചെയ്തിട്ടുള്ളത്. എങ്കിലും ഇവിടെ ഡെത്തൊക്കെ ഇത്തിരി കൂട്ടി കൊടുത്തിട്ട് വൈറ്റ്നസ് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അത് എന്തിനെന്ന് വെച്ചാൽ നമ്മൾ ഇതാ ഈ കിടക്കുന്ന പിക്ചറ് താറാവുണ്ടല്ലോ, ഇതിനെ എടുത്തിങ്ങനെ പുറത്തോട്ട് വരണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ടിൽ കിടക്കുന്നതിനൊക്കെ ഇത്തിരി ഡാർക്കായി കൊടുത്താൽ മാത്രമേ ഇത് പുറത്തോട്ട് ഇങ്ങനെ ഒരു താറാവ് ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ബ്രൗൺ ആണ് എടുക്കുന്നത് കേട്ടോ. ബ്രൗൺ ഈ ടൈപ്പിനാണ് കളർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബ്രൗൺ ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ബ്രൗൺ എങ്ങനെ വാട്ടറിൽ ചേർത്ത് ഈ നല്ല ലിക്വിഡ് മാതിരി ആക്കി വെച്ചിരിക്കണം. വെച്ചിട്ട് നമ്മൾ പേപ്പറിൽ നിന്ന് നോക്കിയ ശേഷം മാത്രമേ ചെയ്യാവൂ കേട്ടോ. ലൈറ്റായിട്ട് കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം ആ വാട്ടറിൻ്റെ ആ ഒഴുക്ക് വരുന്നുണ്ടല്ലേ. ആദ്യം ലൈറ്റായിട്ട് ഇടണം, പിന്നെ നമുക്ക് ഡാർക്ക് ആക്കാം. ആദ്യമേ ഡാർക്ക് എടുത്ത് വയ്ക്കരുതെന്ന് ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫസ്റ്റ് പിക്ചറിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചുണ്ടിന് ഇത് ചെയ്യണ്ട കേട്ടോ, ബോഡിക്ക് മാത്രം. ഇതിനെക്കാളും ലൈറ്റായിട്ട് ഇത് ചെയ്യാം. നിങ്ങളെ ഇരിക്കുന്നത് കേക്ക് കട്ട മാതിരി ഉള്ളതാണെങ്കിൽ പോലും നിങ്ങളൊരു ഡിഷില്ല, നിങ്ങൾക്ക് ഡിഷ് ഇതുപോലത്തെ ഡിഷില്ലെങ്കിൽ നിങ്ങൾ ഒരു പാത്രം എടുത്ത്, ഒരു പ്ലെയിൻ പാത്രം എടുത്തതിന് ശേഷം റൗണ്ട് പാത്രം എടുത്തതിന് ശേഷം അതിൽ വെച്ച് ചെയ്താലും മതി. അതിലൊന്ന് ഇതൊന്ന് ലിക്വിഡാക്കി വച്ചിട്ട് ചെയ്യണം. കളർ പോകരുത് കേട്ടോ. ഇപ്പൊ അതാ ഇവിടെ ഒരു കുഞ്ഞ് ഇതാക്കണ്ടല്ലേ, അതിന് നല്ല ലൈറ്റായിട്ടാണ് കൊടുക്കാനുള്ളത്. എന്തുകൊണ്ട് ദൂരെ എഴുതിക്കുന്നത്, ഇങ്ങനെ ഒരു കളർ ഇങ്ങനെ ചെയ്തിരുന്നാൽ മാത്രം മതി കേട്ടോ. നമ്മൾ ചെയ്യാനുള്ളത് ചുണ്ടിന് നമുക്ക് യെല്ലോ ചെയ്യാം. അതും ഇതുപോലെ തന്നെ കളറെടുത്ത് വാട്ടറിൽ മുക്കിയ ശേഷം ഒരു തുണിയിൽ ഇങ്ങനെ തുടച്ചതിന് ശേഷം മാത്രമേ വയ്ക്കാവൂ. അല്ലെങ്കിൽ വെള്ളം, കുഞ്ഞു സ്ഥലമല്ലേ, അപ്പോൾ വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങും കേട്ടോ. അതുകൊണ്ട് എപ്പോഴും കയ്യിൽ തുണി കരുതണം. തുണി കരുതി ഒന്ന് തുണിയിൽ ഒന്ന് മുക്കിയ ശേഷം ഇങ്ങനെ ആക്കിയ ബ്രഷിൻ്റെ തുമ്പിട്ട് ഇങ്ങനെ ആക്കിയ ശേഷം മാത്രമേ നമ്മൾ പിക്ചറിലോട്ട് കളർ വയ്ക്കാവൂ കേട്ടോ. ഇത്
ടീച്ചർ ഫസ്റ്റ് കോട്ടാണ് ഇടക്കിലിട്ടേക്കുന്നത് കേട്ടോ. അപ്പം ബാലൻസ് ഉള്ളത് അടുത്ത ക്ലാസ്സിൽ തുടങ്ങാം. ഇത്രയും മാത്രമേ നിങ്ങൾ ചെയ്യാവൂ കേട്ടോ, ഇതിൽ കൂടുതലൊന്നും ചെയ്യരുത്. ഓക്കെ, താങ്ക് യു.